നമസ്കാരം ദാസ എന്നാണ് തൃശ്ശൂർ നിന്ന് ചിരി വരികയാണ്. എന്താണെങ്കിലേ, കഴിഞ്ഞ ദിവസം ഞാൻ മലൈക്കോട്ടൈ വാലിബൻ, എന്താ പറയുക, മലൈക്കോട്ടൈ വാലിബൻ എന്ന സിനിമയെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മോഹൻലാൽ ഫാൻസ് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വളരെ മോശപ്പെട്ട രീതിയിലൊക്കെ അവർ എന്നെ തെറി പറഞ്ഞു. നല്ല തെറി എനിക്കും അറിയാമെന്ന് അവർക്ക് ഞാൻ പഠിപ്പിച്ചു കൊടുത്തു. ദാസേട്ടൻ ആരമോൻ അല്ലേ. അപ്പോൾ മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയുടെ ടീസർ എനിക്കിഷ്ടമായില്ല. ഒരു ഏവറേജ് ഉള്ളു, മോശമെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ, ഏവറേജ് ഉള്ളു എന്ന് മാത്രം ഞാൻ പറഞ്ഞേ. എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കുറേ ലാൽ ഫാൻസ്, ഞാനിപ്പോൾ ഞാൻ കുറ്റമായിട്ട് പറയണില്ല, അല്ലെങ്കിൽ ഞാൻ പറയുന്ന ഭാഷയൊന്നുമല്ല, കുറേ വന്ന് തെറി വിളിക്കുകയുണ്ടായി. അവർക്കൊക്കെ അതിനും മടങ്ങ് ഫസ്റ്റ് തെറികൾ, ഇൻ്റർനാഷണൽ അവാർഡ് കിട്ടിയുള്ള തെറികളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. മക്കളെ ദാസേട്ടനോട് അമ്മൂട്ടവരുന്നത് പോയി തരത്തിൽ പോയി കളിക്കുന്ന ചെക്കന്മാരെ, അത്ര എനിക്ക് പറയണല്ലോ. അപ്പോൾ ഈ സിനിമയുടെ ടീസറിനെ പറ്റിയിട്ട് ഒരാൾക്കൊരു അഭിപ്രായമില്ല. കുറച്ച് മോഹൻലാൽ ഫാൻസായിട്ടുള്ള യൂട്യൂബർമാർ മാത്രമേ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുള്ളൂ, ബാക്കി ഏതൊരാൾക്കും കണ്ടാൽ മനസ്സിലാവും ആ ടീസർ അത്ര ഗംഭീരമൊന്നുമല്ലാന്നുള്ളത്. എന്തുകൊണ്ടാണ് ഇത് സാധാരണ ഒരു വ്യക്തിയുടെ മറ്റുള്ളൊരു നടൻ്റെ ടീസറാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ പറയില്ലൊന്നും, പക്ഷേ ലാലേട്ടൻ്റെ ഈ സിനിമ ഗംഭീരം എന്ന് പറഞ്ഞ് എല്ലാവരും ഒരു കൊല്ലമായിട്ട് കണ്ണിൽ പെട്രോൾ എണ്ണയല്ല പെട്രോളൊക്കെ വെച്ചിട്ടിരിക്കുന്നു. എന്നിട്ട് സിനിമ വന്നപ്പോൾ നമുക്കങ്ങോട്ട് പരിപൂർണ്ണമായിട്ട് തൃപ്തിയായില്ല. കാരണം എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് മോഹൻലാലിനോടുള്ളൊരു ദേഷ്യം ഒരിക്കലും കേട്ടോ, ഞാൻ കൂടുതലായിട്ട് അനുകരിക്കുക പോലും, ഇപ്പോൾ തന്നെ സംസാരിക്കുന്നത് അനുകരിക്കുന്നതൊക്കെ ലാലേട്ടനെയാണ്. കൂടുതൽ മമ്മൂക്ക ഫാനാണെങ്കിൽ കൂടുതൽ ലാലേട്ടനെയാണ് ഞാൻ അനുകരിക്കാറ്, അത്ര ഇഷ്ടമാണ്. പക്ഷേ ഈ ഫാൻസുകാർ എനിക്ക് പണ്ട് ദേഷ്യമാണ്, 40 വർഷമായിട്ട് ഇവരായിട്ട് എന്നലമ്പ. അതുകൊണ്ടാണ് ഇവർ ഈ സിനിമ മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയുടെ ഈ ടീസർ ഗംഭീരമായി എന്ന് നിങ്ങൾ കരുതിയേ. ഒന്ന് ആലോചിക്കുക, ഈശ്വര, ഒരു ടൺ പഞ്ഞി വാങ്ങേണ്ടി വരും, ഒരു ടൺ പഞ്ഞി വാങ്ങി ചെവിയിൽ കയറ്റേണ്ടി വരും, പിന്നെ കണ്ണൊക്കെ നമ്മൾ സിമെൻ്റ് വെച്ച് അടയ്ക്കേണ്ടി വരും, പിന്നെ കണ്ണ് തുറക്കണ്ട, അങ്ങനെയാവും. കാരണം ഇവർക്ക് ഫ്രസ്ട്രേഷനാണ്. കാരണം എന്താ വെച്ചാൽ, 3-5 വർഷമായിട്ട് സിനിമകളൊന്നും ഹിറ്റില്ല, ഭയങ്കര വിഷമത്തിൽ വിട്ടിരിക്കുന്നു. അപ്പോൾ ഒരു സിനിമ കിട്ടാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക. അതിൻ്റെ ഇടയിൽ കുറേ സിനിമകൾ സ്കൂൾ കിട്ടാൻ സിനിമകൾ വന്നു, പക്ഷേ ഒന്നും തിയേറ്ററുകാർ പോലും അറിഞ്ഞില്ല സിനിമകൾക്ക് വന്ന് മാറിപ്പോയത്. നമുക്ക് തന്നെ അറിയില്ലാന്ന് പേര്. മോഹൻലാൽ ഫാൻസുകാർ മമ്മൂക്കയുടെ പടങ്ങൾ മോശമാണെന്ന് പറഞ്ഞിട്ട് കുറേ പേര് ഓരോരുത്തർ എഴുതാം, ഇന്ന പടം മറ്റേ പടം മറിച്ച പടം ആ സിനിമ മോശമാണ്, ആ സിനിമ വിജയിച്ചില്ല എന്ന് പറയുമ്പോൾ നമുക്ക് മോഹൻലാൽ ഫാൻസിൻ്റെ അല്ലെങ്കിൽ മോഹൻലാലേട്ടൻ്റെ സിനിമകൾ പേര് പോലും അറിയില്ല. കാരണം അത് തിയേറ്ററിൽ വന്നത് പോയതെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ലെന്ന്. അതുകൊണ്ടാണ് അപ്പോൾ ഈ സിനിമയുടെ ടീസർ വന്നത് തന്നെ എങ്ങനെയാണെങ്കിൽ, ആ സിനിമയുടെ മുമ്പ് വന്നിട്ടുള്ള പോസ്റ്ററുകൾ, അതായത് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എന്നൊക്കെ വന്നിട്ട് വന്നിട്ടുള്ള ആ സംഭവങ്ങളാണ്, കുറേ ഇങ്ങനെ ഇരുന്നിട്ട് എന്താ തുണി അറിയുന്ന സംഭവങ്ങളൊക്കെ അതൊക്കെ മുമ്പ് നമ്മൾ കണ്ടില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേകതയുള്ള സംഭവം, കാണാത്തൊരു സംഭവമാണെങ്കിൽ പിന്നെ നമുക്ക് ഒരു സംഭവമാണ്. ഇതിൻ്റെ 1-2 സ്റ്റിൽസ് ഞാൻ കണ്ടിരുന്നത്, എന്താ പറയുക, ഇനി ഇതുപോലത്തെ ഫാൻ മെയ്ഡ് പോസ്റ്റർ ആണെന്ന് വിചാരിക്കുന്നു, അല്ല സിനിമക്കാർ വിട്ടതാണല്ല എന്ന് വിശ്വസിക്കുന്നു. കാരണം ലാലേട്ടനൊക്കെ മുഖം എന്താ പറയുക, ചിമ്പാൻസീരെ മുലക്കി ആക്കിയിട്ടൊക്കെ പിന്നെ മോന്തിക്കായിട്ടുള്ള ഇന്ന് കേക്കിലും മോന്തിക്കായിട്ടുള്ള കുറേ സാധനങ്ങൾ കണ്ടു. അതൊക്കെ എന്താ മറ്റേത് VFX അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് അനിമേഷനൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങനെ ആക്കിയിട്ട് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. എന്തുണ്ടെങ്കിലും അങ്ങനത്തെങ്കിലും എന്തെങ്കിലും സാധനമാണ് നമ്മൾ ഞാൻ വിചാരിച്ചിരുന്നേട്ടാ. അതുപോലെ ഒരു വലിയ ഗുസ്തി മറച്ചിടുന്നതും മണ്ണ് പറക്കുന്ന സാധനങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ഈ സാധനം വന്നപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഈ സംഭവം തന്നെ പലരും അഭിപ്രായം പറഞ്ഞു. അതുപോലെ തന്നെ ഇവരുടെ സ്ഥിരം പരിപാടിയാണ് തള്ളിക്കയറ്റ്. ഇവർക്ക് മമ്മൂക്ക ഫാൻസിന് എന്തുകൊണ്ടാണ് ഇത് ഇല്ലാത്തത് എനിക്ക് മനസ്സിലാവില്ല. പണ്ട മുതൽ ഈ ചപ്പട്ട പരിപാടി മമ്മൂക്ക ഫാൻസ് ഒരിക്കലും ചെയ്യാറില്ല. എന്ത് മില്യൺസ് വ്യൂസ് കയറ്റുന്ന സംഭവം, വ്യൂസ് കയറ്റുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവർ പ്രതീക്ഷിച്ചത് ഈ സംഭവം ഭയങ്കരമായിട്ട് വ്യൂസ് കിട്ടും. അപ്പോൾ മുമ്പ് തന്നെ പോസ്റ്റർ അടിച്ചു 7.1 എന്ന് പറഞ്ഞിട്ട്, അതായത് കൊത്തേരം മുകളിൽ നിൽക്കണം, കൊത്തേരം മുകളിൽ തൊത്തയാണ് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് കിട്ടിയുള്ളത്. അപ്പോൾ അതിന് മുകളിൽ നിൽക്കാൻ വേണ്ടി അതിന് മുകളിൽ തന്നെ പോസ്റ്റർ അടിച്ചിറക്കി സാധനം വെറുതെ ക്രിയേറ്റ് ചെയ്തിട്ടൊക്കെ അവരുണ്ടാക്കി. ആ സാധനമൊക്കെ പൊളിഞ്ഞിപ്പോൾ അപ്പോൾ സൂട്ടായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, കൊത്തേര വ്യൂസും അതുപോലെ തന്നെ ലൈക്സിൻ്റെ അത്ര പോലും കിട്ടിയില്ല ഈ സിനിമയുടെ മലൈക്കോട്ടെ വാലിബൻ എന്ന സിനിമയ്ക്ക്. അപ്പോൾ അവർക്ക് അരിശം പൂണ്ടു. അതുകൊണ്ടാണ് എനിക്ക് സംഭവിച്ചത്. മാത്രമല്ല ചർച്ചയായി, സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ചർച്ചയായി, വിചാരിച്ച പോലെ ആയില്ല. പക്ഷേ ഇത് ഇതിൻ്റെ പോസ്റ്റർ അല്ലെങ്കിൽ ഈ ട്രെയിലർ ടീസർ വന്ന സമയത്ത് കുറേ ഊള ആയിട്ടുള്ള യൂട്യൂബേഴ്സ്, പേരെന്ന് ഞാൻ പറയില്ലേ, അവരൊക്കെ ഗംഭീരം എന്ന് പറഞ്ഞു. ഇവരെന്താണ് ഗംഭീരമാണെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് നമുക്കറിയില്ല. കാരണം ഉള്ളത് പറഞ്ഞാൽ മതിയല്ലോ, ബാക്കിയുള്ള ഓരോ കാര്യങ്ങളൊക്കെ ഉള്ളത് പറയുമ്പോൾ ലാലേട്ടൻ്റെ സിനിമയ്ക്ക് മാത്രം ഇല്ലാത്ത പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും നാണക്കേടായിരിക്കാണ് മലൈക്കോട്ടെ വാലിബൻ്റെ ടീസർ. അത് ഉള്ള കാര്യം ഞാൻ പറഞ്ഞു, എനിക്ക് കുറേ തെറി കേട്ട് എനിക്കൊരു വിഷയമില്ലെന്നും തൃശ്ശൂർക്കാർക്ക് എന്ന് പറഞ്ഞ് പ്രത്യേകിച്ചും ഇതിനെ പുറം പറയാനറിയാം.
അത് ഞാൻ എഴുതണ്ട എഴുതണ്ടെന്ന് വിചാരിച്ചിട്ട് നന്നായിട്ട് എൻ്റെ കമൻറ്റിൽ എഴുതിയിട്ടുള്ളവർക്ക് എല്ലാവർക്കും ബെസ്റ്റ് പണി അതിൻ്റെ 10 പവറിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെയും ഇതുപോലെ കോളികൾ വരികയാണെങ്കിൽ അവർക്ക് ഞാൻ നല്ല രീതിയിൽ തന്നെ തേമ്പി കൊടുക്കട്ടോ. ഉള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താണ്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യേണ്ടി വന്നതിലും ഒരു വിഷമമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയൊന്നും വിചാരിച്ചിരുന്നില്ല, പക്ഷേ അവരായിട്ട് പറയിപ്പിച്ചാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു ടീസറും ട്രെയിലറൊക്കെ കൊണ്ടുപോകാം. അപ്പോൾ നോക്കാം കേട്ടോ. ഓക്കെ, ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.